Hi dear friends, welcome to Shara's World. ഇന്ന് ഇവിടെ ഒരു നല്ല കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാൽ പെട്ടി എന്ന് പറയും, അല്ലെങ്കിൽ തക്കാര പെട്ടി എന്ന് പറയുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് ആദ്യമായിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് 1 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ തൈര്. പുളിയുള്ള തൈര് നിങ്ങൾക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ കട്ട തൈരും ഒഴിക്കാം. ഞാനിവിടെ പുളിയുള്ള തൈര് 2 ടീസ്പൂണാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബോൺലെസ് ചിക്കനാണ്. 250 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മസാല ഒക്കെ ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഞാനിവിടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു സൈഡ് റെഡിയായി വന്നാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ഇതിന് ഫില്ലിങ്ങിനായിട്ട് വേണ്ടത് ഒരു 1/2 കപ്പ് സവാളയാണ്, ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തതാണ്. പിന്നെ 1/2 കപ്പ് ക്യാരറ്റ്, 1/2 കപ്പ് ക്യാബേജ്, 1/2 കപ്പ് ക്യാപ്സിക്കം. ഇതെല്ലാം ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് സവാള ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. അധികം വഴന്ന് വരണമെന്നില്ല. ഇനി അതിലോട്ട് നമുക്ക് ക്യാരറ്റും ക്യാബേജും ക്യാപ്സിക്കും ഒക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. അധികം മൂത്ത് വരണമെന്നില്ല. നമുക്കിത് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാനായിട്ട് വേണം. അപ്പോൾ നന്നായി വഴന്ന് വന്നാൽ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയില്ല. അപ്പോൾ സാൻഡ്വിച്ചൊക്കെ കഴിക്കുന്ന ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഒന്ന് ജസ്റ്റ് വഴന്ന് കിട്ടിയാൽ മതി. അപ്പം ഞാനിതിവിടെ ഒന്ന് ജസ്റ്റ് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സ്പൈസസ് ഇടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് മിക്സ് ആക്കി എടുക്കാം. അപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതേപോലെ ചെറുതായി പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മളുടെ മസാല നന്നായി മിക്സ് ആക്കി എടുത്തതിന് ശേഷം സ്റ്റവ് ഓഫ് ആക്കുക. അതിനുശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മയോണൈസാണ്. ഞാനിവിടെ 2 ടീസ്പൂൺ മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയൊക്കെ ഒഴിച്ച് കൊടുക്കാം, പക്ഷെ നല്ല ജ്യൂസി ആവാൻ പാടില്ല. കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഈ മസാല വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റവ് ഓഫ് ആക്കിയതിന് ശേഷമാണ് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മസാല മാറ്റി വെച്ചതിന് ശേഷം ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 6 ബ്രെഡിൻ്റെ സ്ലൈസാണ്. അതിൻ്റെ സൈഡിലുള്ളതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്ലൈസ് ബ്രെഡ് നമുക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല കുറച്ച് വെച്ച് കൊടുക്കാം. അധികം തിക്കായിട്ട് മസാല വെക്കരുത്, കുറച്ച് തിന്നായിട്ട് വേണം മസാല വെച്ച് കൊടുക്കാൻ. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് അടുത്ത സ്ലൈസ് ബ്രെഡും കൂടി വെച്ച് കൊടുത്തിട്ട് നന്നായി പ്രസ് ചെയ്തെടുക്കണം. ഇത് പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾക്കിത് പൊരിച്ചെടുക്കുമ്പോൾ അത് വിട്ടുപോകും. അതുകൊണ്ടാണ് പറയുന്നത് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതേപോലെ ഇത്രയും നീളത്തിലായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇതേപോലെ എല്ലാ ബ്രെഡ് സ്ലൈസും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് കോട്ട് ചെയ്തെടുക്കാനായിട്ടുള്ളത് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കോഴിമുട്ടയാണ്. അത് ഉടച്ചൊഴിക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ക്രിസ്പിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ആക്കി എടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ 3 ബ്രെഡ് എടുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി നമുക്കിത് കോട്ട് ചെയ്തെടുക്കണം. അതിന് ഞാനിവിടെ ഒരു സ്ലൈസ് എടുത്തിട്ട് ഇതേപോലെ കോഴിമുട്ടയുടെ മിക്സിലേക്ക് മുക്കിയിട്ട് എല്ലാ സൈഡും മുക്കി കൊടുക്കാം. എന്നിട്ട് ഈ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി കോട്ട് ചെയ്യാം. ഈ സൈഡിലുള്ളതൊക്കെ നന്നായി കോട്ട് ചെയ്തെടുക്കണം. അത് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് വിട്ടു പോവാതിരിക്കുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയെല്ലാം റെഡിയാക്കി എടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ടുള്ള ഓയിൽ ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ ഞാനത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബ്രെഡിൻ്റെ സ്നാക്ക് ആയതുകൊണ്ട് തന്നെ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ബ്രെഡിൻ്റെ സ്നാക്സോ ഒന്നും തയ്യാറാക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വെളിച്ചെണ്ണ നന്നായി വലിച്ചു കുടിക്കും. അതേപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ അത് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ഒരു സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതേപോലെ ബാക്കി എല്ലാതും ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ തക്കാരപ്പെട്ടി എന്ന് പറയുന്നതും അഥവാ പാൽ പെട്ടി എന്ന് പറയുന്ന സ്നാക്ക് നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻസിൽ പറയുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.